ചിക്കൻ സ്പ്രിംഗ് റോൾ. ഇത് സ്പ്രിംഗ് റോൾ ഷീറ്റ്. Ingredients: carrot, onion, cabbage, crushed chicken, pepper, salt, soya sauce. ചിക്കൻ സാൾട്ട് പെപ്പർ ചേർത്ത് കുക്ക് ചെയ്ത് ക്രഷ് ചെയ്തതാണ്. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. പാൻ ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് ഓരോന്നായി ചേർത്ത് വഴറ്റിയെടുക്കാം. ഓണിയൻ, carrot, salt, cabbage, crushed chicken, soya sauce, പെപ്പർ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഫില്ലിങ്സ് റെഡി. ഇനി റോൾ ചെയ്യാം. എല്ലാം ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇനി എഗ്ഗിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. എല്ലാം ഇങ്ങനെ ചെയ്യണം. ഇനി ഫ്രൈ ചെയ്യാം. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റിയായ ചിക്കൻ സ്പ്രിംഗ് റോൾ റെഡി.